കണ്ണിലേക്ക് വെളിച്ചം വരുന്നതേയുള്ളൂ. സപ്താശ്വരഥത്തിൽ സൂര്യൻ എഴുന്നള്ളുന്നുണ്ട്. ഇത്തിരി ചുടുപാൽ വെളിച്ചം കുടിച്ച് ഭൂമി ഉണർന്നു തുടങ്ങി. സേവനത്തിന്റെ മറ്റൊരു കർമ്മഭൂമിയിലേക്കാണ് ഇന്ന് യാത്ര. ബ്രഹ്മശ്രീ നെല്ലിയക്കാട്ട് പരമേശ്വരൻ നമ്പൂതിരിയുടെയും ത്രിവിക്രമൻ നമ്പൂതിരിയുടെയുമൊക്കെ പാദസ്പർശത്താൽ പുണ്യമായ മനയിലേക്ക്. യുഗാന്തരങ്ങൾ പഴക്കമുള്ള പാരമ്പര്യ നേത്രചികിത്സയുടെ അഭിമാന ഗോപുരത്തിലേക്ക്. കൂത്താട്ടുകുളത്തെ ശ്രീധരീയത്തിന്റെ കീർത്തി ഇന്ന് കടൽ കടന്നു പോകുന്നുണ്ട്. 400 വർഷത്തെ പാരമ്പര്യമുള്ള ഈ നേത്രചികിത്സാ സ്ഥാപനത്തിന് സമാനതകളില്ല. ആയുസ്സിന്റെ വേദമായ ആയുർവേദത്തെ നെഞ്ചോട് ചേർത്ത പൂർവസൂരികൾ കൈരളിക്ക് നൽകിയ വരദാനം. നെല്ലിയക്കാട്ട് മന പുകഴ്പെറ്റ വൈദ്യന്മാരുടെ ഈറ്റില്ലം തന്നെ. ആയുർവേദ ശാഖയിലെ ശാകല്യതന്ത്രത്തെ പ്രയോഗത്തിൽ വരുത്തി മന ഇന്നും മുന്നേറുന്നു. കഴുത്തിനു മുകളിലുള്ള അവയവങ്ങളിൽ പ്രധാനമായ കണ്ണ് തന്നെ ഇവിടെയും ശ്രദ്ധ നേടുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ആയുർവേദ നേത്ര ചികിത്സാ കേന്ദ്രമായി നെല്ലിയക്കാട്ട് മന മാറിയതിൽ നേരിൻ്റെയും നന്മയുടെയും നേരടയാളങ്ങൾ കൂടിയുണ്ട്. നേരത്തെ പറഞ്ഞതനുസരിച്ച് ഹരി നമ്പൂതിരി കാത്തുനിന്നു. നമ്പൂതിരിയോടൊപ്പം നടന്നു. മനയുടെ ചികിത്സാ കേന്ദ്രത്തിനു പിന്നിലെ കഥകൾ മുന്നിലെടുത്തിട്ട് ഹരി പറഞ്ഞുകൊണ്ടേയിരുന്നു. നേത്രചികിത്സാ കേന്ദ്രത്തിന് താങ്ങും തണലുമേകുന്ന വലിയ കൃഷിയിടത്തിലേക്കാണ് ഞങ്ങളെത്തിയത്. 5 ഏക്കർ വരും ആ ഭൂമിക. ഹരിതഗൃഹത്തിനുള്ളിൽ സാലഡ് വെള്ളരി പടർന്നു കയറുന്നുണ്ട്. പീതപുഷ്പങ്ങൾ സ്വയം പരാഗണം നടത്തി വിളവ് എന്നും തരുന്നുണ്ട്. കൃഷി ചുമതല എലിസബത്തിനാണ്. എല്ലാ ദിവസവും വിളവെടുപ്പുണ്ട്. മുറത്തിലും വട്ടിയിലുമൊക്കെയായി മണ്ണ് തരുന്ന സമ്മാനങ്ങൾ അങ്ങനെ നിറഞ്ഞു മറിയും. പയറും വെള്ളരിയുമൊക്കെ ആ കൂട്ടത്തിലുണ്ട്. ഒന്നാന്തരം സൗന്ദര്യവർദ്ധകമായ കറ്റാർ വാഴയ്ക്ക് വലിയൊരിടം നൽകിയിരിക്കുന്നു. കറ്റാർ വാഴയിലെ അലോയിൻ എന്ന ഘടകം കേന്ദ്രത്തിൽ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. കറ്റാർ വാഴയിലെ താരമായ ചുവപ്പൻ വാഴ ഒന്നാന്തരം ഔഷധമാണ്. മാംസളമായ കൈകൾ മുറിക്കുമ്പോൾ ഊറിവരുന്ന ജെൽ ചുവന്ന നിറത്തിലേക്ക് മാറാൻ അധികം സമയം വേണ്ട. ഉയർന്ന വിലയുണ്ട് ഇതിന്. ഹരിതഗൃഹത്തിന് പുറത്ത് കൃഷി തകൃതിയാണ്. പയറാണ് പ്രധാന ഇനം. ശാരിക പയറിന്റെ പന്തൽ എങ്ങുമുണ്ട്. അതിനെ വള്ളികെട്ടി കയറ്റിവിടുവാൻ ജീവനക്കാർ മുൻനിരയിലുണ്ട്. മകരച്ചൂടിൽ അവരെ നനയ്ക്കുവാൻ മറന്നിട്ടില്ല. ശാരിക ഇനത്തിന് പ്രത്യേക ശ്രദ്ധ വേണം. 2 ആഴ്ചയിലൊരിക്കൽ ഓരോ മൂടും ചെത്തി ഒരുക്കും. ജൈവവളവും കമ്പോസ്റ്റും ചേർന്ന മിശ്രിതം ചുവട്ടിൽ വീഴുമ്പോൾ പയറിന്റെ ചൈതന്യം വർദ്ധിക്കുകയുള്ളൂ. 4.5 മാസം വരെ തുടർച്ചയായി വിളവ് നൽകുന്ന ഇനമാണ് ശാരിക. മുഞ്ഞയും ചിത്രകീടവും ഇലചുരുട്ടിപ്പുഴുവും ഒന്നും ഏൽക്കാതെ പയറിനെ സംരക്ഷിക്കാൻ എപ്പോഴും ആളുണ്ട്. കാഞ്ഞിരത്തിൻ്റെയും വേപ്പിൻകുരുവിൻ്റെയും സത്ത് വെള്ളത്തിൽ ലയിപ്പിച്ച് കൃത്യമായി സ്പ്രേ ചെയ്യുന്നതോടെ രോഗങ്ങൾ പമ്പ കടക്കും. വഴുതനയ്ക്കായി മറ്റൊരു തോട്ടം തന്നെയുണ്ട്. പുസ പർപ്പിൾ ലോങ് ആണ് ഇനം. വഴുതനയ്ക്ക് വളം വ്യത്യസ്തമാണ്. കാലിവളം അപ്പോൾ തന്നെ നേർപ്പിച്ച് തെളി തന്നെ ചുവട്ടിൽ വീഴ്ത്തണം. അതൊക്കെ കൃത്യമായി നൽകാൻ ജീവനക്കാരുണ്ട്. ഔഷധ സസ്യങ്ങളുടെയും മരുന്നു മരങ്ങളുടെയും മഹാഭൂമികയാണ് നെല്ലിയക്കാട്ട് മന.
ഓരോ ഇടവും കണ്ടു നടക്കുന്നത് ആസ്വാദ്യം തന്നെ. കറിവേപ്പില തോട്ടം നോക്കൂ. കൃത്യമായ അകലത്തിൽ ഓരോ ചെടിയും നട്ടിരിക്കുന്നു. കൊളസ്ട്രോളിനെ കുറയ്ക്കുന്ന ഒന്നാന്തരം ഔഷധമാണ് കറിവേപ്പ്. കൈഡര്യാദി കഷായത്തിൽ കറിവേപ്പില്ലാതെ പിന്നെ മറ്റെന്ത്? ഉദരരോഗങ്ങൾക്ക് ഒറ്റമൂലിയാണ് കൈഡര്യാദി. മകരത്തിൽ തളിർക്കുകയും പൂക്കുകയും ചെയ്യുന്ന കറിവേപ്പിനെ നനച്ചു കുളിപ്പിക്കാൻ ആളുണ്ട്. മറ്റൊരിടത്ത് ആവണക്കിന്റെ ഇല പൊട്ടിച്ചെടുക്കുന്നു. വിശ്രുതമായ ഔഷധമാണ് ആവണക്ക്. ഗന്ധർവഹസ്തമെന്നാണ് ആവണക്കിലയെ ആയുർവേദത്തിൽ അറിയപ്പെടുക. ഉത്തമമായ വേദന സംഹാരി. വേര് കഷായം ചുടുപാലിൽ കഴിച്ചാൽ വയറുവേദനയും നടുവേദനയും അകന്നുപോകും. തളിരില കുറുക്കി നെയ്യിൽ ചാലിച്ചു കഴിച്ചാൽ കണ്ണുകൾ കുളിരണിയും. വാതരോഗത്തിന് സിദ്ധ ഔഷധമായ ആവണക്കില എന്നും മനയിൽ ശേഖരിക്കുന്നുണ്ട്. അർക്കമാണ് എരുക്ക്. സൂര്യഗോളത്തിൽ നിന്നും രശ്മികൾ പുറപ്പെടുന്നത് പോലെ പൊട്ടിച്ചിതറുന്നവൻ എന്നർത്ഥം. ത്വക്ക് രോഗങ്ങൾക്കും പാമ്പിൻ വിഷത്തിനുമൊക്കെ ഒന്നാന്തരം. ഗന്ധകം കൂടി ചേരുമ്പോൾ ഇരട്ടി വീര്യമാണ് എരുക്കിന്. കരിങ്ങോട്ടയുടെ ഇല കഷായങ്ങളിൽ ചേർക്കാൻ എന്നും അടർത്തുന്നുണ്ട്. കരിങ്ങോട്ടയും മുരിങ്ങയും എരുക്കുമൊക്കെ ചേർന്നാൽ ഒന്നാന്തരം ഇലക്കിഴിയാകും. ജാതിയുടെ ജാതകം നോക്കണ്ട. ഒരു ഒന്നൊന്നര മരുന്നാണ് ജാതി. 4 തലമുറകൾ കാണുന്ന വൃക്ഷം അങ്ങനെ ആവാതെ തരമില്ലല്ലോ. അമൃത് 6 കഴഞ്ചും 4 കഴഞ്ച് കടുക്കയും 2 കഴഞ്ച് ചുക്കും ചേർന്നാൽ ഏത് പനിയും വിരേചിച്ചൊഴിയുമെന്നാണ് ശാസ്ത്രം. അമൃത് എന്ന വാക്കിന്റെ അർത്ഥം തന്നെ മരണമില്ലാത്തത് എന്നാണ്. ചിറ്റമൃതിന്റെ വള്ളിയും നെല്ലിക്കാനീരും മഞ്ഞപ്പൊടിയുമൊക്കെ ഒന്നാന്തരം പ്രമേഹശമനിയാണ് എന്നത് പ്രസിദ്ധം. ഇനിയാണ് നഴ്സറിയിലേക്കുള്ള യാത്ര. ലോകോത്തരമായ ഔഷധ സസ്യങ്ങളുടെ ഈറ്റില്ലമാണ് നെല്ലിയക്കാട്ടെ നഴ്സറി. നെല്ലി മുതൽ നറുനീണ്ടി വരെയുള്ള ഔഷധ ശൃംഖലയുടെ ഒരു ഘോഷയാത്ര. ബ്രഹ്മിയും മുള്ളാത്തയും മുളയും അരയാലും കരിമരവും അത്തിയുമൊക്കെയുണ്ട്. ചെറുള ഉൾപ്പെടെയുള്ള ദശപുഷ്പങ്ങളുടെ നല്ല ശേഖരം. അത്തിയും ഇത്തിയും അരയാലും പേരാലും ചേർന്നാൽ നാൽപ്പാമരമായി. അതിൽ കല്ലാൽ കൂടി ചേർന്നാൽ പഞ്ചവൽക്കം എന്നറിയപ്പെടും. മൂവില ദശമൂല അരിഷ്ടത്തിലെ പ്രധാന ഘടകമാണ്. ഞാവലിൽ പ്രമേഹസംഹാര ഔഷധമുണ്ടെന്നതിൽ 2 അഭിപ്രായമില്ല. ചുക്ക് ചേരാത്ത കഷായം ഉണ്ടാകണമെങ്കിൽ ഇഞ്ചി ഉണ്ടായേ തീരൂ. കുരുമുളകും തിപ്പലിയും ചുക്കും ചേർന്നാലേ ത്രികടു ഉണ്ടാവൂ. എന്നാൽ ഇഞ്ചിയേക്കാൾ കേമനാണ് ഇഞ്ചിപ്പുല്ല്. തൈലത്തിനാണ് ഇഞ്ചിപ്പുല്ല് തരപ്പെടുക. നാഗദന്തി ഉത്തമമായ വിരേചന ഔഷധമാണ്. പഴയ നമ്മുടെ നിലപ്പനക്കിഴങ്ങല്ലേ പിന്നീട് സഫേദ് മുസ്ലിയായി വന്നത്. വാജീകരണ ഔഷധം എന്ന കീർത്തിയുണ്ട് മുസ്ലിക്ക്. താന്നിയില്ലാത്ത ഒരു നേത്രരോഗ ചികിത്സയുമില്ല. അലർജിക്ക് താന്നിയെ പേടിയാണ്. ചേരിൻ്റെ അലർജിക്ക് താന്നിയെ രാത്രി 3 വട്ടം വലം വയ്ക്കുന്ന ആ പതിവ് ഓർക്കുമല്ലോ. കടുക്കയും നെല്ലിക്കയും താന്നിയോട് ചേർന്നാൽ അത് ത്രിഫലമാകും. നീർമരുതിനെ അർജുന എന്നാണ് അറിയപ്പെടുന്നത്. ഒന്നാന്തരം ഹൃദയ ടോണിക്കാണ് നീർമരുത്. മുന്നൂറ്റി കിടക്കകളുള്ള സുസജ്ജമായ ഒരു ആശുപത്രി നെല്ലിയക്കാട്ടുണ്ട്. 55ഓളം ഡോക്ടർമാരും 200-ലധികം ജീവനക്കാരും മനയുടെ കരുത്താണ്. നേത്രചികിത്സയ്ക്കായി ആരെത്തിയാലും ചില ചിട്ടവട്ടങ്ങളുണ്ട്. മനയിലെത്തി 4 കെട്ടിന്റെ പടിപ്പുരയിൽ നെല്ലിയക്കാട്ടമ്മയെ വണങ്ങണം.
ആ കൃപാകടാക്ഷങ്ങൾ ആത്മവിശ്വാസം നൽകുന്നതാണ്. ചികിത്സയിൽ ആ പ്രാർത്ഥന കൂടിയുണ്ട്. ചികിത്സിക്കുന്നവർക്കും അങ്ങനെ തന്നെ. 5 ഏക്കർ വരുന്ന കൃഷിഭൂമി പ്രപഞ്ചത്തിന്റെ ഒരു ചെറു പതിപ്പാണ്. വെറുതെ അല്ല ഒന്നും. എല്ലാത്തിനും അതിൻ്റെതായ കാരണങ്ങളുണ്ട്. ആട്ടിൻപറ്റത്തെ നോക്കൂ. അവർ തുള്ളിച്ചാടി നടക്കുന്നു. എങ്ങും കെട്ടിയിട്ടില്ല. പ്രകൃതിയുടെ ലാസ്യ ലാവണ്യം ആസ്വദിച്ച് പാറക്കെട്ടിലും പുൽമേട്ടിലുമൊക്കെയായി അവർ വിലസുന്നു. ആട്ടിൻപാൽ അഥവാ അജക്ഷീരം ആയുർവേദത്തിൽ ഒഴിവാക്കാനാവുന്നതല്ല. ശ്വാസരോഗങ്ങൾക്കും കഫശമനത്തിനും ആസ്മയ്ക്കുമൊക്കെ ഒന്നാന്തരം മരുന്നാണ് ആട്ടിൻപാൽ. അജമാംസ രസായനമാകട്ടെ ആരോഗ്യവർദ്ധകവും. എല്ലാ ധാതുക്കളെയും വർദ്ധിപ്പിച്ച് രസങ്ങളുടെ മാർഗം ശരിയാക്കുന്നതാണ് രസായനം. മലബാറിയാണ് പ്രധാന ആടിനം. അറേബ്യൻ പാരമ്പര്യമുണ്ട് മലബാറിക്ക്. വ്യാപാരത്തിനായി വന്ന അറബികൾ കൊണ്ടുവന്ന ആടുകൾ നമ്മുടെ നാട്ടിലെ നാടൻ ആടുകളുമായി ഇണചേർന്നപ്പോൾ മലബാറി പിറവിയെടുത്തുവെന്നാണ് കഥ. എന്തായാലും മലബാറിയെ വെല്ലാൻ ഇന്ന് മറ്റൊരിനമില്ല. ഒറ്റ പ്രസവത്തിൽ 2 അതിൽ കൂടുതലോ കുട്ടികൾ എന്നതാണ് നേട്ടം. മാംസത്തിനും പാലിനുമൊക്കെ ഒത്തിരി പ്രത്യേകതകളുള്ള ചിലർക്കുകൂടി മനയിൽ സ്ഥാനമുണ്ട്. തമിഴ്നാട്ടിലെ പ്രശസ്തമായ കിളിക്കറൈസൽ എന്ന ആടിനമാണ് ഒന്ന്. അപാരമായ കരുത്തുണ്ട് കിളിക്കറൈസലിന്. ആട് പ്രജനനത്തിന് ഏറ്റവും യോജിച്ച മുട്ടന്മാർ. നമ്മുടെ സ്വന്തം ആടിനങ്ങളെയും മറന്നിട്ടില്ല. അട്ടപ്പാടി ബ്ലാക്ക് എന്നാൽ അടിമുടി ഔഷധം തന്നെ. ഒന്നാന്തരം ഒരു പുൽപ്പാടം മനയിലുണ്ട്. ഹൈബ്രിഡ് നേപ്പിയർ അവിടെ വിളഞ്ഞു കിടക്കുന്നു. ഓരോ 45-ാം പക്കവും കൊയ്യാം. ആട്ടിൻകുട്ടന്മാർക്ക് കൂട്ടായി നെപ്പോളിയൻ എന്ന കുതിരയുമുണ്ട്. മനയിലെത്തുന്ന ആരെയും ആകർഷിക്കുന്ന ഗന്ധർവനാണ് നെപ്പോളിയൻ. ശുഭ്രശോഭയുടെ അവതാരം. നിലത്തുമുട്ടുന്ന പീലികുത്തിയ വാലും കരുത്തിന്റെ മെയ്യഴകുമൊക്കെയായി നെപ്പോളിയൻ നിന്നാൽ ആരും മിഴിയടക്കില്ല. സൂര്യപ്രഭയിൽ സ്വർണമാകുന്ന വാലഴകും കാമനകൾ ഉറങ്ങുന്ന കൺതടവുമൊക്കെ നെപ്പോളിയന്റെ മാറ്റുകൂട്ടും. കരിവീരൻ മനയിലെ മറ്റൊരു സൗന്ദര്യമാണ്. നെല്ലിയക്കാട്ട് മഹാദേവന് വയസ്സ് 20 പനമ്പട്ടയുടെ തീറ്റയിൽ മഹാദേവന്റെ ഗരിമ കൂടിയിട്ടേ ഉള്ളൂ. കുക്കുടങ്ങൾക്കും കൃഷിഭൂമിയിൽ സ്ഥാനമുണ്ട്. കരിങ്കോഴിയും തനി നാടനുമൊക്കെ ചിലയിനം മരുന്നുകൾക്ക് വേണ്ടത് തന്നെ. കുക്കുട അണ്ടത്വക് ഭസ്മം കാൽസ്യത്തിന്റെ കലവറയാണ്. പൈക്കൾക്കായി ഒരു വലിയ സാമ്രാജ്യം തന്നെ മനയിലുണ്ട്. വിദേശിയും നാടനുമൊക്കെ അക്കൂട്ടത്തിലുണ്ട്. തുള്ളിക്കളിച്ച് നടക്കാൻ അവർക്കും അവസരമുണ്ട്. പാൽമണം മാറാത്ത പൈക്കിടാങ്ങളാണ് മനയിൽ ചെല്ലുന്ന ആരെയും വരവേൽക്കുന്നത്. മരങ്ങളിൽ ഉരുമ്മിയും മണ്ണിൽ നടന്നുമൊക്കെ ക്ഷീണിക്കുമ്പോൾ അവർക്ക് തലചായ്ക്കാൻ ഒന്നാന്തരം ദ്വാരക തന്നെ തീർത്തിരിക്കുന്നു. വൻമരങ്ങൾ കുടവിരിക്കുന്ന തണലിലാണ് തൊഴുത്ത്. നിൽക്കാൻ ഉറച്ച കോൺക്രീറ്റ് തറ. കുളമ്പ് കേടുവരാതെ ആടിയുലയാനും കിടക്കാനുമൊക്കെ റബ്ബർ മെത്തകൾ. സൂര്യകോപം തടയാൻ ഫൈബർ കോട്ടഡ് ടിൻ ഷീറ്റുകൾ. സദാ കറങ്ങുന്ന പങ്കകൾ. കുടിക്കും തോറും നിറയുന്ന സ്വയം നിയന്ത്രിത പാനപാത്രങ്ങൾ. കറവ നടത്താൻ യന്ത്ര സംവിധാനങ്ങൾ. ഗോബർ ഗ്യാസ് പ്ലാന്റുകൾ. പൈക്കളുടെ പാൽ ഔഷധത്തിനുള്ളതാണ്.
A2 കേസിൻ എന്ന മാംസ്യമുള്ള നാട്ടുപൈക്കളുടെ പാലും A1 കേസിൻ എന്ന മാംസ്യമുള്ള വിദേശ പൈക്കളുടെ പാലുമൊക്കെ ഔഷധത്തിൻ്റെ ചേരുവകളാണ്. മനയിലെ ഔഷധ നിർമ്മാണശാല കാണേണ്ടത് തന്നെ. ഉന്നതമായ ജൈവ സുരക്ഷാ ക്രമീകരണങ്ങളാണ് പ്ലാന്റിൽ. ബ്യൂറോ വെരിറ്റാസ് സാക്ഷ്യപത്രമുള്ള മരുന്ന് നിർമ്മാണശാല കേരളത്തിൽ അപൂർവമാണ്. കഷായവും അരിഷ്ടവുമൊക്കെ തിളയ്ക്കുന്നത് വെസലുകളിലാണ്. ബോയിലറിൽ നിന്നുള്ള ആവിയാണ് ഇവിടെ പ്രധാന ഇന്ധനം. ചില കഷായങ്ങൾ ഉണ്ടാക്കുന്നത് കണ്ടു. അമൃതോത്തരവും ഗുളിച്യാദി വരണാദിയുമൊക്കെ അതിലുണ്ട്. ക്രേറ്റുകളിലാണ് മരുന്നുകൾ തട്ടുക. അമൃത് വൃത്തിയാക്കിയത്, പതിമുഖത്തിൻ്റെ ചീളുകൾ, ധാന്യകം എന്നറിയപ്പെടുന്ന മല്ലി എന്നിവയൊക്കെ പലപ്പോഴായി ക്രേറ്റുകളിൽ നിറയുന്നുണ്ട്. മരുന്നുകൾ നിറഞ്ഞു കഴിഞ്ഞാൽ ക്രേറ്റുകളെ പൊക്കി മുകളിലെത്തിക്കുവാൻ യന്ത്രസഹായമുണ്ട്. ഹോയിസ്റ്റർ താഴ്ന്നു വന്ന് ക്രേറ്റുകളെ ഉയർത്തിക്കൊണ്ടു പോയിക്കൊള്ളും. ഉയർന്ന മർദ്ദത്തിൽ ആവി വരുന്ന ഡ്രഗ് ബോയിലറിലാണ് ക്രേറ്റുകൾ ഇറക്കി വയ്ക്കുന്നത്. ആവി കൊടുത്ത് മരുന്ന് ചോർത്തിയെടുക്കുന്ന പ്രക്രിയയാണ് ഇവിടെ നടക്കുക. ഊറി വരുന്ന കഷായം നേരെ പാനുകളിലേക്ക് എത്തും. അത് 10 മുതൽ 16 മണിക്കൂർ വരെ വറ്റിച്ച് കുറുക്കി 8-1 ഡ്രഗ് ബോയിലറിൽ അവശേഷിക്കുന്ന ചണ്ടിയെ വെറുതെ വിടാറില്ല. അതിനെ വീണ്ടും പ്രഷർ എക്സ്ട്രാക്ടറിൽ മർദ്ദിച്ച് അവശേഷിക്കുന്നത് കൂടി എടുക്കും. ദശമൂല അരിഷ്ടം മനയിലെ പ്രധാന ഉൽപ്പന്നമാണ്. എക്സ്പോർട്ട് ഗുണനിലവാരത്തിലാണ് അതുണ്ടാക്കുക. ബൃഹത് പഞ്ചമൂലവും ലഘു പഞ്ചമൂലവും ചേർന്നതാണ് ദശമൂലാരിഷ്ടം. വായുക്കളുടെ പ്രവർത്തനം നേരെയാക്കുന്ന ഒന്നാന്തരം ടോണിക്. കൂവളം, കുമ്പിൾ, മുഞ്ഞ, പാതിരി, പലകപ്പയ്യാനി എന്നിവയാണ് വൃക്ഷങ്ങളെങ്കിൽ ചെറുവഴുതന, വെൺവഴുതന, ഓരില, മൂവില, ഞെരിഞ്ഞിൽ എന്നിവയാണ് ചെറുസസ്യങ്ങൾ. വേര് കഷായം വെച്ച് ശർക്കര ചേർക്കും. അത് 41 ദിവസം സൂക്ഷിക്കും. മരുന്നിൻ്റെ 16 ഇരട്ടി വെള്ളത്തെ 8-1 വറ്റിച്ചാണ് അരിഷ്ടം നിർമ്മിക്കുക. കുറുന്തോട്ടി പ്ലാന്റിലെ പ്രധാന മരുന്നാണ്. ബല എന്നാണ് കുറുന്തോട്ടി അറിയപ്പെടുക. വാതരോഗങ്ങൾക്കും പ്രസവരക്ഷയ്ക്കുമൊക്കെ കുറുന്തോട്ടി പാൽ കഷായം ഉത്തമമാണ്. പ്ലാന്റിൽ തന്നെ ഗുളികകളും അഞ്ജനവുമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അമ്മിയിൽ വെണ്ണ പോലെ മരുന്നരച്ചാണ് അഞ്ജനമുണ്ടാക്കുന്നത്. ഒക്കെയും സ്വയം നിയന്ത്രിത യന്ത്രങ്ങൾ. അഞ്ജനം പനിനീരിൽ ചാലിച്ച് അരിച്ചെടുത്താൽ കണ്ണിലൊഴിക്കുന്ന മരുന്നാവും. ഗുളിക നിർമ്മാണത്തിൽ ഗ്രൈൻഡറുകളാണ് ഉപയോഗിക്കുക. ഗുളികകളും അഞ്ജനവുമൊക്കെ ഒന്നാന്തരം ഉൽപ്പന്നങ്ങളായി ഇറങ്ങുന്നുണ്ട്. അവ നിറയ്ക്കുവാനും ലേബൽ ഒട്ടിക്കുവാനും പാക്ക് ചെയ്യുവാനുമൊക്കെ യന്ത്രങ്ങൾക്ക് കൂട്ടായി ജീവനക്കാരുമുണ്ട്. ഭാരതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി 1 ഡസനോളം സ്ഥാപനങ്ങളുള്ള നെല്ലിയക്കാട്ട് മന അതിൻ്റെ വിശ്രുത പാരമ്പര്യവുമായി നൂറ്റാണ്ടുകൾ പിന്നിടുന്നു. ബ്രഹ്മശ്രീ വൈദ്യ മഹാരത്നങ്ങളുടെ തലമുറകൾ നിരവധി കണ്ട മന കാലത്തെ വെല്ലുന്ന പ്രതാപത്തോടെ ഇന്നും ജ്വലിച്ചു നിൽക്കുന്നു. അതിൻ്റെ നന്മകൾ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഇളമുറക്കാരൻ നെല്ലിയക്കാട്ടമ്മയെ സാക്ഷി നിർത്തി മനസ്സു തുറന്നു. ഹരി, ഇപ്പം നെല്ലിക്കാട്ട് മനയിലെ ഒരു ഇളം തലമുറക്കാരൻ എന്ന നിലയിൽ ഈ പൂർവികന്മാരായ നമ്പൂതിരിമാർ പലരും ചെയ്ത ഒരു പുണ്യത്തിൻ്റെ ഭാഗമാണോ ഇപ്പോൾ ഈ കാണുന്നതെല്ലാം? അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്? സത്യം അത് തന്നെയാണ്. എനിക്കൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്
എൻ്റെ മുത്തശ്ശൻ വരെയുള്ള ആളുകളേ ഉള്ളൂ. അപ്പോൾ അവർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ അതിപ്പോൾ അച്ഛനാണെങ്കിൽ അതേ രീതികൾ മെയിൻറ്റെയിൻ ചെയ്യാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. ഒരിക്കലും ഈ ഒരു ക്യാമ്പസിലോ അല്ലെങ്കിൽ ഈ ഒരു ഇതിലോ എന്ത് മാറ്റങ്ങൾ വരുമ്പോഴും പ്രകൃതിക്കൊരു ദോഷം വരണ മാറ്റങ്ങളൊന്നും വരരുതെന്ന് അവർക്ക് വളരെ നിർബന്ധമുണ്ടായിരുന്നു. ആ ഒരു കാര്യം നമുക്കും ഫോളോ ചെയ്യാൻ കഴിയുന്നുണ്ട്. അതിവിടെ വരുന്ന രോഗികൾക്കോ അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്കും വളരെയധികം ഗുണമുണ്ടാക്കുന്നുണ്ട്, മാനസികമായിട്ടൊരു സന്തോഷം ഉണ്ടാക്കുന്നുണ്ടെന്ന് അറിയുന്നത് നമുക്ക് വലിയ സന്തോഷം തന്നെയാണ്. വലിയൊരു ആതുരാലയം എന്ന നിലയിൽ ധാരാളം ആളുകൾ വരുന്നുണ്ട്, അവർക്ക് സ്വാന്തനമാവുന്നുണ്ട്. പക്ഷേ അതൊക്കെയും പ്രകൃതിയുടെ ഒരു രീതിയിലാണ്. കാരണം വലിയ ജീവജാലങ്ങളുടെ വലിയൊരു സമ്പത്ത് സ്വന്തമാക്കിയിരിക്കുന്നു. പ്രകൃതി തന്നെയുള്ള ധാരാളം ഔഷധ സസ്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് ഇതൊക്കെ തമ്മിലുള്ളൊരു വലിയ സമന്വയം ഒരു പ്രകൃതിയുടെ ഒരു പർണശാലയാക്കി ഇവിടെ മാറ്റിയിരിക്കുന്നു. തീർച്ചയായിട്ടും അത് തന്നെയാണോ ഇതിൻ്റെ ഒരു മഹത്വം? അല്ല, ആയുർവേദം തന്നെ അങ്ങനെ തന്നെയാണല്ലോ. ആയുർവേദം ഒരു ചികിത്സയിൽ മാത്രം ഊന്നിയ ഒരു ഇതല്ലോ. അത് രോഗം എങ്ങനെ വരുന്നു എന്നുള്ളതിനെ കണ്ടുപിടിക്കണം. അതിന് മനസ്സുഖം ഉള്ള അറ്റ്മോസ്ഫിയർ അതിൽ ചികിത്സ ഉണ്ടാവണം. പിന്നെ എല്ലാം പ്രകൃതിയിൽ നിന്ന് മാത്രമേ ഉള്ളൂ. അതായത് ഉപയോഗിക്കുന്ന ഔഷധങ്ങളെല്ലാം പ്രകൃതിയിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ്. പാല് എന്ന് വേണ്ട എല്ലാം. അപ്പോൾ നമുക്ക് പ്രകൃതിയിൽ നിന്ന് അല്ലാതെ ചികിത്സയ്ക്ക് ഇതിലൊരു യാതൊരു മാർഗവുമില്ല. അത് ഏറ്റവും ഭംഗിയായി ചെയ്യാൻ ശ്രമിക്കുക. ഒരുപക്ഷെ ഉപജീവനം, അതായത് ഒരുപക്ഷെ നമ്മൾ ജീവികളെ വളർത്തുന്നതിലോ ബാക്കിയുള്ള കാര്യങ്ങൾ ഉപജീവനത്തെപ്പറ്റി ഞങ്ങൾ കൂടുതൽ ചിന്തിച്ചിട്ടില്ല. ഉപജീവനത്തിനായി ഒത്തിരി സംവിധാനങ്ങൾ നമ്മുടെ ഈ ക്യാമ്പസിൽ വേറെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. കാരണം ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ധാരാളം ജീവനക്കാർ പ്രവർത്തിക്കുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനപ്പുറേക്ക് സഹജീവികൾ, കാരണം നമ്മളിപ്പോൾ പശുക്കളെയോ അല്ലെങ്കിൽ ആടുകളെയും കുതിരയും ആനയും വരെ നമ്മൾ വളർത്തുമ്പോൾ അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു തൃപ്തിയുണ്ട്. ഈ ജീവികളെയൊക്കെ നമുക്ക് കാണാനും അല്ലെങ്കിൽ നമ്മുടെ പ്രകൃതിയോട് ഇണങ്ങി നമുക്കിവിടെ ജീവിക്കാനും കഴിയുമ്പോൾ അത് നമുക്കും ഇവിടെ ചികിത്സയ്ക്ക് വരുന്ന രോഗികൾക്കൊക്കെ ഉണ്ടാകുന്ന ഒരു സന്തോഷം എന്തായാലും വളരെ വലുത് തന്നെയാണ്. ഇപ്പോൾ ഇവിടുത്തെ പ്രകൃതിയൊക്കെ കാണുന്ന ആളുകൾ, അപ്പോൾ അതിൻ്റെ ഒരു ആസ്വാദ്യത അല്ലെങ്കിൽ അവരുടെ മനസ്സിനുണ്ടാകുന്ന ഒരു സ്വസ്ഥത, അതിനെക്കുറിച്ചൊക്കെ വിവരിക്കാറുണ്ടോ? അല്ലെങ്കിൽ എങ്ങനെയാണ് അവരുടെ ഒരു പ്രതികരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട്? ധാരാളം. ഒരുപക്ഷെ ഇവിടെ വരുന്ന രോഗികൾ ഒരു നല്ല സമയം അവർ സ്പെൻഡ് ചെയ്യുന്നത് അവരൊരുപക്ഷെ ഒരു വൈകുന്നേരങ്ങളിലെങ്കിലും പശുവിൻ്റെയും ആനയുടെയൊക്കെ അടുത്താണ്. അവരവിടെ പോയി ആനയുടെ അടുത്ത് പോയി കുറേ നേരം നോക്കി നിൽക്കുമ്പോഴോ അല്ലെങ്കിൽ പശുക്കളുടെ അടുത്ത് കുതിരയുടെ അടുത്ത് പോയി കുറച്ച് നോക്കി നിൽക്കുമ്പോൾ അവർക്കൊരു വല്ലാത്ത അനുഭൂതി കിട്ടുന്നുണ്ട്. അതൊക്കെ ഒരു പക്ഷേ ചികിത്സയ്ക്ക് അതവരെ സഹായിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം മനസ്സുകൊണ്ട് തന്നെ ഒരു ധൈര്യം വന്നാൽ അത് ചികിത്സയ്ക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആവുകയും ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ രണ്ട് തരത്തിലാണ്. ഒന്ന്, പൂർവികർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള രീതികൾ. നമ്മളെപ്പോഴും പാരമ്പര്യത്തിലും അല്ലെങ്കിൽ നമ്മൾ പൂർവികരുടെ ചിന്തയിലും അവരുടെ നോളജിലൊക്കെ വളരെയധികം വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ അവർ പഠിപ്പിച്ചതൊന്നും മോശമല്ല. പക്ഷെ അതോടൊപ്പം തന്നെ വരുന്നുണ്ട് നാളത്തെ തലമുറയും നാളത്തെ കാലഘട്ടത്തെപ്പറ്റി നമ്മൾ കാണാതിരുന്നുകൂടാ. കാര്യം നാളത്തെ കാലഘട്ടത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിലുള്ള ടെക്നോളജി അല്ലെങ്കിൽ ഡോക്യുമെൻറ്റേഷൻ സംവിധാനങ്ങൾ, പുതിയ ശാസ്ത്രം അല്ലെങ്കിൽ മോഡേൺ മെഡിസിൻ്റെ ഇതിനുള്ള കഴിവ്, അവരുടെ എല്ലാം എടുക്കേണ്ട ഹെൽപ്പുകൾ മുഴുവൻ നമ്മൾ എടുക്കുകയും ഇന്നലത്തെ അവരുടെ കാരണവന്മാർ നമുക്ക് തന്നിട്ടുള്ള നോളജിനെ നമുക്ക് കൃത്യമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. ഇത് രണ്ടും കൂടെ മെർജ് ചെയ്തുകൊണ്ടാണ് ഒരു പക്ഷേ നമുക്ക് ഈ വളർച്ച ഉണ്ടാകുന്നത്. അതുകൊണ്ട് കൂടുതൽ ആൾക്കാർക്ക് ഗുണമുണ്ടാക്കാൻ നമുക്ക് കഴിയുന്നൊന്നേ ഉള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ വളരെ വ്യത്യസ്തമായ ഒരു സമീപനം സ്വീകരിച്ചുകൊണ്ടുള്ള ഒരു മുന്നേറ്റത്തിൽ അങ്ങ് നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളികൾ എന്താണ്? തീർച്ചയായിട്ടും ഇതൊരു വെല്ലുവിളിയായിട്ട് നമുക്കൊന്നും തോന്നുന്നില്ലല്ലോ. കാരണം ഇത് നമ്മളെ സംബന്ധിച്ച് നമ്മൾ എൻജോയ് ചെയ്ത് തന്നെയാണ് നമുക്ക് ചെയ്യുന്നത്. നമുക്കിതുകൊണ്ട് കിട്ടുന്ന ഒരു തൃപ്തിയും അനുഭൂതിയും എന്നുള്ളത് വളരെ വലുതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എവിടെയെങ്കിലും ഒരു വെല്ലുവിളിയും തോന്നേണ്ട ഒരു ആവശ്യമോ അല്ലെങ്കിൽ നമ്മളിത് വളരെ കഷ്ടപ്പെട്ട് നടത്തുക എന്നുള്ളൊരു ഫീലോ ഒന്നും നമുക്കില്ല. നെല്ലിക്കാട്ട് മന നമ്മുടെ ഇളം തലമുറയ്ക്കായി നൽകുന്ന ഒരു സന്ദേശം, പ്രകൃതിയിൽ തന്നെ ജീവിക്കുക, പ്രകൃതിയെ മനസ്സിലാക്കി ജീവിക്കുക. പ്രകൃതിയിൽ നിന്ന് തന്നെ നമുക്ക് എല്ലാ സന്തോഷവും നമുക്ക് കിട്ടുന്നുണ്ട്. പ്രകൃതിയെ നമ്മൾ ബഹുമാനിക്കുക, സ്നേഹിക്കുക. ഇനിയിപ്പോൾ ഈ ക്യാമ്പസിലേക്കായുള്ള അങ്ങയുടെ ഒരു വലിയ സ്വപ്ന പദ്ധതി എന്താ? നമ്മുടെ ഒരു സ്വപ്ന പദ്ധതി എന്നുള്ളത്, കാരണം നാളത്തെ തലമുറയ്ക്ക് ആയുർവേദ ഔഷധങ്ങൾ കൂടുതൽ പരിചയപ്പെടുത്താൻ നമുക്ക് എന്ത് കഴിയും, അതിനുവേണ്ടി നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും അതെല്ലാം ചെയ്യണം എന്നുള്ളതാണ് നമ്മുടെ ഒരു സ്വപ്നം. എന്തായാലും അങ്ങനെ ഒരു സർവകലാശാലയായി വളരെ നന്ദി. ചരിത്രം ചിലപ്പോഴങ്ങനെയാണ്. അത് നിർമ്മിക്കുന്നവരെ കടന്നും അതങ്ങനെ പോകും. ഓരോ നിമിഷവും ഓരോ ചരിത്രമായി മാറ്റിക്കൊണ്ടിരിക്കും. പരശുരാമൻ പകർന്നതെന്ന് വിശ്വസിക്കുന്ന ആ വേദവിദ്യ ഒരിക്കലും അവസാനിക്കുന്നില്ല. ചരിത്രത്തോടൊപ്പം അത് ഒഴുകിക്കൊണ്ടേയിരിക്കും. കാലത്തിൻ്റെ കണ്ണുകൾ അതിന് സാക്ഷിയാകും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാം. ശ്രീധരിയം, നെല്ലിയക്കാട്ടുമന, കിഴക്കൊമ്പ് PO, കൂത്താട്ടുകുളം, എറണാകുളം. ഫോൺ 9446022079.